ഇന്ന് അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടല റോസ്റ്റാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ഞാനൊരു 250 കടല 5 മണിക്കൂർ വെള്ളത്തിലിട്ടതാണ്. ഇത് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ ഒരു 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അത് പകുതി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു 4-5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു സവാള അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും തേങ്ങയും എല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടി വരുമ്പോൾ തീ ഓഫാക്കി കൊടുത്തിട്ട് വേണം നമുക്കിതിൽ മസാല ചേർത്ത് കൊടുക്കാൻ. ഇനി മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് തീ ഓഫാക്കിയതിന് ശേഷം ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതില്ലെങ്കിൽ ഗരം മസാല ചേർത്താൽ മതി, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. ആ മുളകിൻ്റെ ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേണം അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ. ആ മസാലയൊക്കെ ആ കടലയിലൊക്കെ പിടിച്ചു വരട്ടെ. ഒരു 1.5 മിനിറ്റോളം അത് ചെറിയ തീയിലിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ച് തീ ഓഫാക്കി കൊടുക്കാം. ഇത് 4 മണി ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.